Welcome all. This is Reshma, representing the Department of Computer Application, Don Bosco College, Kottayam. This is our 73rd lecture, and by this session we are starting with the 5th module, that is probability theory. Last class le nammala 3rd module nammala complete cheyirunnu. Avada nammala padicha karyangala project, network analysis such as CPM, PERT, PERT calculations ubayogichu nammala ore project duration അനുസരിച്ച് ഓരോ പ്രൊജക്റ്റും കംപ്ലീറ്റ് ചെയ്യാനുള്ള പ്രോബബിലിറ്റിയെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. സോ പ്രോബബിലിറ്റി എന്ന ടേം നിങ്ങൾക്ക് എപ്പോഴും ഇപ്പോൾ നിങ്ങൾക്ക് ഫെമിലിയർ ആണ്. അപ്പോൾ എന്താണ് പ്രോബബിലിറ്റി അഥവാ പോസിബിലിറ്റി എന്നതിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കുറച്ച് ഡീപ്പ് വ്യൂ നമ്മൾ ഈ മൊഡ്യൂളിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പ്രോബബിലിറ്റി തിയറി എന്നതിനെ പറ്റി ഒരു കുറച്ച് ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ കൺവേ ചെയ്യുക എന്നുള്ളതാണ് ഈ ചാപ്റ്റർ അല്ലെങ്കിൽ ഈ മൊഡ്യൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So, what is probability? Probability theory, the probability in the variety, it is always linked with the game of chances. Chances in the games, for example, gambling, horse race, this is a common item. Game of chances in the category of games. അപ്പോൾ അതിലും കുറച്ചുകൂടെ കൺഫ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് വൈഡ് ആയിട്ടുള്ള ടേംസ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു ഗെയിം ഓഫ് ചാൻസ് ആണ് ടോസിങ് എ കോയിൻ. ഒരു കോയിൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ടോസ് ചെയ്യുന്നു. ഇറ്റ്സ് എ ഗെയിം ഓഫ് ചാൻസ്. അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ടോട്ടൽ 2 ചാൻസസ് ആണുള്ളത്. ഒരു കോയിൻ നമ്മൾ ടോസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഹെഡ് റിസൾട്ടായിട്ട് വരാം, അല്ലെങ്കിൽ ടെയിൽ നമുക്ക് റിസൾട്ടായിട്ട് വരാം. സോ ടോസിങ് എ കോയിൻ എന്ന് പറയുന്ന പ്രൊസീജിയർ നമ്മൾ ക്യാരി ഔട്ട് ചെയ്യുമ്പോൾ വിൽ ഗെറ്റ് ടു റിസൾട്ട്സ് ഓർ ടു ഔട്ട്കംസ്. ദേ ആർ ഈതർ ഹെഡ് ഓർ ടെയിൽ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും ഈ പ്രൊസീജിയർ ക്യാരി ഔട്ട് ചെയ്യുമ്പോൾ അവിടെ എന്താണ്, അത് ആ ഓരോ പ്രാവശ്യവും കിട്ടുന്ന റിസൾട്ടുകൾ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും, അഥവാ യുണീക്ക് ആയിരിക്കും അല്ലേ. ഇപ്പോൾ എല്ലാ പ്രാവശ്യവും എന്തിനാ വീഴണമെന്നില്ല, ഹെഡ് വീഴണമെന്നില്ല, എല്ലാ ഇപ്പോഴും ടെയിൽ വീഴണമെന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ ചാൻസ് നമ്മൾ എടുക്കുമ്പോൾ, ഓരോ ചാൻസ് നമ്മൾ കളിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. സർട്ടൺ ആയിട്ടൊക്കെ ഒരു കറക്റ്റ് ആയിട്ട് റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. കിട്ടിയതിന് ശേഷം പറയാൻ പറ്റത്തുള്ളൂ എന്ത്, ഇതാണ് റിസൾട്ട് എന്ന്. സോ ടോസിങ് ഓഫ് എ കോയിൻ ക്യാൻ ബി കൺസിഡർഡ് ആസ് എ ഗെയിം ഓഫ് ചാൻസ്. അടുത്ത എക്സാമ്പിൾ ഇസ് ത്രോയിങ് എ ഡൈ. ഒരു ഡൈ നമ്മൾ ത്രോ ചെയ്യുന്നു, 1 മുതൽ 6 വരെയുള്ള നമ്പേഴ്സ് മാർക്കിലൊരു ഡൈ, ആ ഡൈ നമ്മൾ ഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് വി ക്യാൻ ഗെറ്റ് ദ റിസൾട്ട്സ് ഓർ ഔട്ട്കംസ് ആസ് എനി നമ്പർ ഇൻ ബിറ്റ്വീൻ 1 ആൻഡ് 6, 1ഉം 6ഉം ഉൾപ്പെടെ അതിനിടയ്ക്കുള്ള ഏത് നമ്പേഴ്സ് വേണം നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ റിസൾട്ട് അല്ലെങ്കിൽ ഔട്ട്കം ആയിട്ട് നമുക്ക് കിട്ടാം. അപ്പോൾ അത് ഓരോ പ്രാവശ്യവും നമ്മൾ ഡൈ ത്രോ ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്താണ്, അൺപ്രഡിക്റ്റബിൾ ആണ്, അതായത് യുണീക്ക് റിസൾട്ട്സ് ആയിരിക്കും അല്ലേ. സോ അതെന്താണ്, ത്രോയിങ് എ ഡൈ എന്താണ്, ഒരു ഗെയിം ഓഫ് ചാൻസ് ആണ്. സോ അങ്ങനെ വളരെ ഫെമിലിയർ ആണ് ഗെയിം ഓഫ് ചാൻസ്. നമ്മൾ ഹോഴ്സ് റേസിലേക്കോ അല്ലെങ്കിൽ ഗാംബ്ലിംഗ് അങ്ങനെ വലിയ വലിയ ലെവലിലേക്കും പോകണ്ട, വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചുറ്റും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില എക്സാമ്പിൾസ് ആണ് എന്താ പറയുന്നത്, ടോസിങ് എ കോയിൻ ഒരു ഗെയിം ഓഫ് ചാൻസ് ആണ്, ത്രോയിങ് എ ഡൈ അതൊരു ഗെയിം ഓഫ് ചാൻസ് ആണ്. പിന്നെ നിങ്ങൾ കേട്ടുള്ള പ്ലേയിങ് കാർഡ്സ് കേട്ടിട്ടില്ലേ, പ്ലേയിങ് കാർഡ്സ് ഉപയോഗിച്ച് ആ പ്ലേയിങ് കാർഡ്സിനകത്ത് ഞാനൊരു കാർഡ് ഞാൻ ഡ്രോ ചെയ്യുന്നു, അതെന്താണ് ചാൻസ് ആണ്. ടോട്ടൽ 52 കാർഡുള്ള ആ സെറ്റിനകത്ത് നിന്ന് ഒരു കാർഡിനെ ഞാൻ ഡ്രോ ചെയ്യുമ്പോൾ അത് ഏത് കാർഡായിരിക്കാം, ഏസ് ആയിരിക്കുമോ, ജോക്കർ ആയിരിക്കുമോ, കിങ് ആണോ, ക്യൂൻ ആണോ, അതായത് നമ്പേഴ്സ് 2, 3, 4 അങ്ങനെ ഏതെങ്കിലും നമ്പേഴ്സ് ആണോ. അപ്പോൾ അതെന്ന് പറയുന്നത് എന്താണ്, ഒരു ഗെയിം ഓഫ് ചാൻസ് ആണ്. അല്ലെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ബോക്സിനകത്ത് നമ്മൾ കുറച്ച് ഡിഫറെൻറ്റ് കളർ ബോൾസ് ഇട്ടിരിക്കുന്നു, റെഡ്, ബ്ലൂ, ഗ്രീൻ, അതായത് ഒരു ബോളിനെ ഞാൻ ചൂസ് ചെയ്യുന്നു. ആ ചൂസ് ചെയ്യുന്ന ബോള് ഏത് കളറിലുള്ള ബോളായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്യുന്ന റെഡ് കളർ ബോളാവാനുള്ള സാധ്യത എന്താ എത്ര, ഇതൊക്കെ ഇതെന്താണ് ഒരു ഗെയിം ഓഫ് ചാൻസ് ആണ് അല്ലേ. ഇങ്ങനെയുള്ള ഗെയിം ഓഫ് ചാൻസുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ടൊരു ടേം ആണ് എന്ത്, പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ആക്ച്വലി ദ ടേം പ്രോബബിലിറ്റി ഈസ് യൂഷ്വലി യൂസ്ഡ് വിത്ത് ദ ടേം അൺസെർട്ടനിറ്റി. അൺസെർട്ടനിറ്റി അതായത് ഒരു ഉറപ്പില്ലാത്തത് അല്ലേ, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ലിങ്ക് ചെയ്തൊരു ടേമാണ് എന്ത്, അല്ലെങ്കിൽ അതുമായിട്ട് കോയിൻസിഡ് ചെയ്യുന്നൊരു ടേമാണ് എന്ത്, പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. കാരണം ഒരു കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴേ നമ്മൾ അത് ഉണ്ടാവാനുള്ള സാധ്യതയെ പറ്റി ചിന്തിക്കത്തുള്ളൂ അല്ലേ. സോ ഈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് അൺസെർട്ടനിറ്റിയുമായിട്ട് വളരെയധികം എന്താ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ടേമാണ്. ആക്ച്വലി ദ ടേം പ്രോബബിലിറ്റി ലിറ്ററലി മീൻസ്
The chance of happening. Dictionary നമ്മൾ നോക്കി കഴിഞ്ഞാൽ probability is defined as the chance of happening. ഒരു കാര്യം ഹാപ്പൻ ചെയ്യാനുള്ള ചാൻസിനെ ഡിഫൈൻ ചെയ്യുന്നതാണ് എന്ത് probability എന്ന് പറയുന്നത്. ഈ നമ്മുടെ പേപ്പറിൻ്റെ പേരെന്താണ്? ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ഫോർ മാനേജ്മെൻറ് എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഈ പേപ്പറിനെ നമ്മൾ പഠിക്കുന്നതെല്ലാം മാനേജ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് അഥവാ ന്യൂമറിക്കൽ ടെക്നിക്സ്, നമ്പേഴ്സ് ഇൻവോൾവ് ചെയ്യുന്ന മെഷേഴ്സ് അഥവാ ടെക്നിക്സുമായിട്ട് ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്ന ഒരു പേപ്പറാണ്. ആക്ച്വലി പ്രോബബിലിറ്റി ഈസ് ഓൾസോ എ ക്വാണ്ടിറ്റേറ്റീവ് മെഷർ. ഒരു കാര്യം ഹാപ്പൻ ചെയ്യാനുള്ള ചാൻസിനെ സൂചിപ്പിക്കുന്ന ഒരു ന്യൂമറിക്കൽ മെഷർമെൻ്റ് ആണ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ഇറ്റ്സ് ആക്ച്വലി ദ ന്യൂമറിക്കൽ മെഷർമെൻ്റ് ആറ്റ് റെപ്രസെൻറ്റ് ദ ചാൻസ് ഓഫ് ഹാപ്പനിങ്. പ്രോബബിലിറ്റി എന്ന് പറയുന്ന തിയറി അല്ലെങ്കിൽ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ടേം ഇറ്റ്സ് ആക്ച്വലി എ ന്യൂമറിക്കൽ ഓർ എ ക്വാണ്ടിറ്റേറ്റീവ് മെഷർമെൻറ്റ് ദാറ്റ് റെപ്രസെൻറ്റ് ദ ചാൻസ് ഓഫ് ഹാപ്പനിങ്. ഒരു കാര്യം ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് വീഴാം. ആ ഹെഡ് വീഴുക എന്ന് പറയുന്നതാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ട്. അപ്പോൾ ആ റിസൾട്ട് ഹാപ്പൻ ചെയ്യാനുള്ള ചാൻസിൻ്റെ ക്വാണ്ടിറ്റേറ്റീവ് മെഷർമെൻ്റ് എത്രയാണ്, അതാണ് എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നത് പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് എ ഹെഡ് എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് എന്താണ്? ഗെറ്റിംഗ് എ ഹെഡ് എന്നുള്ളതാണ്. സോ ഗെറ്റിംഗ് എ ഹെഡ്, probability of getting a head എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? വൈൽ ടോസിങ് എ കോയിൻ വാട്ട് ഈസ് ദ ചാൻസ് ഓഫ് ഹാപ്പനിങ് ഓർ വാട്ട് ഇസ് ദ ചാൻസ് ഓഫ് ഗെറ്റിംഗ് എ ഹെഡ് ആസ് എൻ ഔട്ട്കം ആണ് എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രോബബിലിറ്റി ഉദ്ദേശിക്കുന്നത് ഇറ്റ്സ് പ്രോബബിലിറ്റി മീൻസ് ഇറ്റ് റെപ്രസെൻസ് എ ക്വാണ്ടിറ്റേറ്റീവ് മെഷർമെൻറ്റ് ഓർ പ്രോബബിലിറ്റി ഇസ് എ ക്വാണ്ടിറ്റേറ്റീവ് ഓർ ന്യൂമറിക്കൽ മെഷർ ദാറ്റ് റെപ്രസെൻസ് ദ ചാൻസ് ഓഫ് ഹാപ്പനിങ്. ഇനി പ്രോബബിലിറ്റി നമ്മൾ പറഞ്ഞൊരു ക്വാണ്ടിറ്റേറ്റീവ് അതായത് ന്യൂമറിക്കൽ മെഷർമെൻറ്റ് അതായത് നമ്പർ ആയിരിക്കും അത് അല്ലേ. ഏതൊരു കാര്യത്തിനെ പറ്റിയുള്ള പ്രോബബിലിറ്റി നമ്മൾ എടുത്തിട്ട് ഓൾവേസ് ദ റിസൾട്ട് ഇസ് ഓൾവേസ് വിൽ ബി എ നമ്പർ ആൻഡ് ദാറ്റ് നമ്പർ ഓർ ന്യൂമറിക്കൽ വാല്യൂ ഓൾവേസ് ലൈസ് ബിറ്റ്വീൻ സീറോ ആൻഡ് വൺ. ആ പ്രോബബിലിറ്റിയുടെ വാല്യൂ, ന്യൂമറിക്കൽ വാല്യൂ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആ വാല്യൂ എപ്പോഴും സീറോയ്ക്കും വണ്ണിനും ഇടയിലായിരിക്കും. അതായത് സീറോ സീറോയ്ക്കും വണ്ണുണ്ടെങ്കിൽ സീറോ പോയിൻറ്റ് ഫൈവ്, സീറോ പോയിൻറ്റ് സെവൻ, സീറോ, അങ്ങനെ ഏതോ ഒരു എന്താ ഏതോ ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ ആയിരിക്കും എന്ന് പറയുന്നത് ഈ പ്രോബബിലിറ്റിയുടെ വാല്യൂ എന്ന് പറയുന്നത്. സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കുള്ള ഏതോ ഒരു നമ്പർ. ഇനി ഈ പ്രോബബിലിറ്റിയുടെ വാല്യൂ സീറോയുമാകാം വണ്ണുമാകാം, സീറോയും വണ്ണും ഉൾപ്പെടെ സീറോയ്ക്കും വണ്ണും ഇടയ്ക്കുള്ള ഏതൊരു വാല്യൂ ആകാം എന്ന് പറയുന്നത് പ്രോബബിലിറ്റിയുടെ വാല്യൂ എന്ന് പറയുന്നത്. എന്താണ് ദെർഫോർ പ്രോബബിലിറ്റി ഈസ് ഈക്വൽ ടു സീറോ, വാട്ട് ഡസ് ഇറ്റ് മീൻ? പ്രോബബിലിറ്റി ഞാൻ പറഞ്ഞു പ്രോബബിലിറ്റി സീറോയുമാകാം പ്രോബബിലിറ്റി വണ്ണുമാകാം, ഇത് കൂടാതെ ഇതിനിടയ്ക്കുള്ള ഏതൊരു മെഷർമെൻറ്റ് ഏതൊരു വാല്യൂ ആകും. ദാറ്റ് ഈസ് സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു പി ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ. ആ ഇപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ഹാപ്പനിങ് ആൻ ഇവൻറ്റ് ഈസ് ഈക്വൽ ടു സീറോ. ഒരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത, പ്രോബബിലിറ്റി മീൻസ് എന്താണ്? സാധ്യത സീറോ ആണ്. ഒരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത സീറോ ആണെന്ന് പറഞ്ഞാൽ ആ കാര്യം എന്ത് ചെയ്യില്ല, ആ കാര്യം സംഭവിക്കില്ല. ദ റിസൾട്ട് ഓഫ് ഹാപ്പനിങ് ദ ഹാപ്പനിങ് ഓഫ് ദറ്റ് ഇവൻറ്റ് ഈസ് ഇമ്പോസിബിൾ. അങ്ങനൊരു കാര്യം എന്ത് ചെയ്യില്ല, സംഭവിക്കുകയില്ല. അപ്പോൾ അതാണ് എന്തുകൊണ്ട് പ്രോബബിലിറ്റി ഈസ് ഈക്വൾ ടു സീറോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ഡൈ ഞാൻ ത്രോ ചെയ്തു, ഡൈക്കകത്ത് ആകെപ്പാടെ ഉള്ള നമ്പേഴ്സ് എവിടെ മുതലാണ്? 1 to 6 ആണ്. ദെർഫോർ വൈൽ ത്രോയിങ് എ ഡൈ ഐ വിൽ ഗെറ്റ് എ നമ്പർ 7. 7 എന്ന് പറയുന്ന നമ്പർ എനിക്ക് ഡൈ ത്രോ ചെയ്യുമ്പോൾ കിട്ടും എന്ന് പറയുന്ന ആ ഒരു ഇവൻ്റ് അത് എന്താണ്? അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഇവൻ്റാണ്. അല്ലെങ്കിൽ ആ ഒരു ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇവൻ്റ് മീൻസ് എക്സ്പെക്ട് ചെയ്യുന്ന ഔട്ട്കം. ആ എക്സ്പെക്ട് ചെയ്യുന്ന ഔട്ട്കം എന്താണ്? ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഔട്ട്കം ഒരു ഡൈ ത്രോ ചെയ്യുമ്പോൾ 7 എന്ന് പറയുന്ന വാല്യൂ എനിക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുകയാണ്. ഇറ്റ് ഇസ് എൻ ഇമ്പോസിബിൾ ഇവൻറ്റ്, അത് നടക്കാൻ സാധ്യത ഇല്ലാത്തൊരു ഇവൻ്റാണ്. സോ ദ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് ദ നമ്പർ 7 വൈൽ ത്രോയിങ് എ ഡൈ ഇസ് ഈക്വൽ ടു സീറോ. ഒരു കാര്യം നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ ഇമ്പോസിബിലിറ്റി ഓഫ് ഹാപ്പനിങ് റെപ്രസെൻസ് ദ പ്രോബബിലിറ്റി ഇസ് ഈക്വൽ ടു സീറോ. പ്രോബബിലിറ്റി സീറോ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആ കാര്യം എന്ത് ചെയ്യില്ല, നടക്കില്ല. ആൻഡ് വാട്ട് ഇസ് ഇറ്റ് മീൻ വെൻ പ്രോബബിലിറ്റി ഈക്വൽ ടു 1? പ്രോബബിലിറ്റി 1 എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇഫ് ദ ഹാപ്പനിങ് ഓഫ് എൻ ഇവൻറ്റ് ഈസ് സെർട്ടൺ ദെൻ ദ പ്രോബബിലിറ്റി വിൽ ബി ഇസ് ഈക്വൽ ടു 1. നേരെ ഓപ്പോസിറ്റ്, ഒരു കാര്യം നടക്കുമെന്ന് നമുക്ക് അത്ര ഷുവർട്ടിയോടെ ഇൻസ് അഷുവേർഡ് ദാറ്റ് ഇവൻ വിൽ ഹാപ്പൻ, ദെൻ വി ക്യാൻ സേ ദാറ്റ് ദ പ്രോബബിലിറ്റി ഇസ് ഈക്വൽ ടു 1. ഒരു കാര്യം നടക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. അങ്ങനെ നമുക്ക് എന്ത് പറയാം, ആ ഇവൻറ്റിൻ്റെ പ്രോബബിലിറ്റി എന്താണ്? 1 ആണെന്ന് നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു കോയിൻ ഞാൻ ടോസ് ചെയ്യുന്നു. ആ കോയിൻ ടോസ് ചെയ്തിട്ട് ഞാൻ ടോസ് ചെയ്തു, കൈ പിടിച്ചു.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി എനിക്ക് കിട്ടിയത് ഹെഡാണ് എന്നിട്ട് ഞാൻ പറയുകയാണ് യാ ഈ ഈ കോയിൻ ടോസ് എനിക്ക് കിട്ടിയ ഈ കിട്ടിയ ഇവൻ്റ് ഹെഡായിരിക്കും അപ്പം ഞാൻ എനിക്ക് തന്നെ ഷുവറാണ് എന്താ എന്താന്ന് ആ റിസൾട്ട് എന്തായിരിക്കുമെന്ന് ഹെഡായിരിക്കുമെന്ന് എന്നിട്ടാണ് അതിന് ശേഷമാണ് ഞാൻ പറയുന്നത് എന്ത് റിസൾട്ട് ഈസ് ഹെഡ് ഗെറ്റിംഗ് എ ഹെഡാന്ന് ഞാൻ പറയുന്നത് സോ ആ കേസുകളിൽ പ്രോബബിലിറ്റി എനിക്ക് ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്താണ് വൺ ആണ് അതായത് ഒരു ഇവൻ്റ് ഹാപ്പൻ ചെയ്യും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് ഹാപ്പൻ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ ഇവൻറ്റിൻ്റെ പ്രോബബിലിറ്റി എപ്പോഴും എന്തായിരിക്കും വൺ ആയിരിക്കും ദാറ്റ് ഈസ് ഹാപ്പനിങ് ഓഫ് എൻ ഇവൻറ്റ് ഈസ് സെർട്ടൺ ദെൻ വി ക്യാൻ സി ദ പ്രോബബിലിറ്റി ഓഫ് ദ കറസ്പോണ്ടിങ് ഇവൻ്റ് വിൽ ബി ഈക്വൽ ടു വൺ സോ ഇവിടെ പറഞ്ഞ എന്താണ് പ്രോബബിലിറ്റി എന്ന് പറയുന്നതിൻ്റെ വാല്യൂ ആ ന്യൂമറിക്കൽ വാല്യൂ വിൽ ഓൾവേസ് ലൈസ് ബിറ്റ്വീൻ സീറോ ആൻഡ് വൺ ദാറ്റ് ഈസ് സീറോ ലെസ് ദാൻ ഒരു ഈക്വൽ ടു പി ലെസ് ദാൻ ഒരു ഈക്വൽ ടു വൺ If P is equal to 0, then the happening of that event is impossible, whereas P is equal to 1 means happening of that event is certain. Probability എന്ന് പറയുന്ന ടേം അല്ലെങ്കിൽ probability theory ആക്ച്വലി ഇൻട്രൊഡ്യൂസ് ചെയ്ത് റിട്ടയർഡ് മാത്തമാറ്റിസ്റ്റ് ആയ കാർട്ടൺ ആണ് അതിനുശേഷം പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ഇതായിട്ട് പറഞ്ഞതേ ഉള്ളൂ എസ് എ പഠനങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം എന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം അപ്പോൾ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു ഫീൽഡ് അല്ലെങ്കിൽ തിയറി ഇത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പാർട്ടായിട്ട് വരുന്ന ഒരു തിയറി പാർട്ടാണ് തിയറിയാണെന്ന് പറയുന്ന പ്രോബബിലിറ്റി തിയറി എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന പേപ്പറിൻ്റെ പാർട്ടാണ് അപ്പോൾ ഈ പ്രോബബിലിറ്റി തിയറി ആക്ച്വലി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരായിരുന്നു കാർട്ടർ എന്ന് പറഞ്ഞിട്ട് കാർഡൺ എന്ന് പറയുന്ന ഇറ്റാലിയൻ സയൻറ്റിസ്റ്റാണ് പിന്നീട് ഗലീലിയോ പാസ്കൽ മാർക്കോ തുടങ്ങിയ ബെർണോൾഡ് തുടങ്ങിയ സയൻറ്റിസ്റ്റുകൾ ഇതിനെ എന്ത് ചെയ്തു മോഡിഫൈ ചെയ്ത് പുതിയ പുതിയ തിയറീസ് എന്ത് ഇതിനോടുകൂടെ ആഡ് ചെയ്ത് പോയി ഞാൻ ജസ്റ്റ് ഒരു നോട്ടായിട്ട് പറഞ്ഞതോളൂ സോ എന്താണ് പ്രോബബിലിറ്റി നമ്മൾ പറഞ്ഞു പ്രോബബിലിറ്റിയുടെ വാല്യൂസിൻ്റെ വാല്യൂസ് ലൈ ചെയ്യുന്ന റേഞ്ച് നമ്മൾ പറഞ്ഞു ലെറ്റ്സ് മൂവ് ഓൺ ടു ദ പ്രോബബിലിറ്റി ഡെഫിനേഷൻ ഡെഫിനേഷൻ ഓഫ് പ്രോബബിലിറ്റിയിലേക്ക് ഒന്ന് പോയി നോക്കാം പ്രോബബിലിറ്റി ക്യാൻ ബി ഡിഫൈൻഡ് ആസ് ദ ക്വാണ്ടിറ്റേറ്റീവ് വാല്യൂ ഓഫ് എ ചാൻസ് ദാറ്റ് ആൻ ഇവൻറ്റ് വിൽ ടേക്ക് പ്ലേസ് ഇൻ ദ ഫേസ് ഓഫ് ഫേവറബിൾ ആൻഡ് അൺഫേവറബിൾ ബേസ് ബോത്ത് ഓഫ് വിച്ച് ആർ ഈക്വലി ലൈക്ലി പ്രോബബിലിറ്റി ക്യാൻ ബി ഡിഫൈൻഡ് ആസ് The quantitative value of a chance that an event will take place in face of favorable and unfavorable ways, both of which are equally likely. ഇത് പറയുന്നത് ഇത്രയേ ഉള്ളൂ നമ്മളൊരു പ്രൊസീജിയർ ക്യാരി ഔട്ട് ചെയ്തു ആ പ്രൊസീജിയർ ക്യാരി ഔട്ട് ചെയ്യുമ്പോൾ അവിടെ ഒന്നിൽ കൂടുതൽ ഔട്ട്കംസ് ഉണ്ടാകാം ഫേവറബിൾ ആയിട്ടുള്ള ഔട്ട്കംസും ഉണ്ടാവാം അൺഫേവറബിൾ ഔട്ട്കംസും ഉണ്ടാകാം ഫോർ എക്സാമ്പിൾ ടോസിങ് എ കോയിൻ ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഒരു ഔട്ട്കം അല്ല അവിടെ ഉണ്ടാകുന്നത് രണ്ട് ഔട്ട്കംസ് ഉണ്ടാകുന്നുണ്ട് ഏതൊക്കെയാണ് ഹെഡും ടെയിലും അല്ലേ അതിനകത്ത് നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഔട്ട്കം ഗെറ്റിംഗ് എ ഹെഡാണെങ്കിൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഔട്ട്കം ഉണ്ടാകാനുള്ള ചാൻസിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ അഥവാ ക്വാണ്ടിറ്റേറ്റീവ് മെഷർമെൻറ്റ് നമ്മൾ എന്ത് വിളിക്കുന്നത് പ്രോബബിലിറ്റി എന്ന് വിളിക്കുന്നു അതായത് ഒരു പ്രൊസീജിയർ നമ്മൾ ക്യാരി ഔട്ട് ചെയ്യുമ്പോൾ അവിടെ ഒന്നിൽ കൂടുതൽ ഔട്ട്കംസ് ഉണ്ടാകാം റിസൾട്ട് ചെയ്യാം ഈ ഓരോ ഔട്ട്കംസും ഉണ്ടാകാനുള്ള സാധ്യത ചാൻസ് എന്ന് പറയുന്നത് ഈക്വലി ലൈക്ലിയാണ് ഒരുപോലെയാണ് അതായത് ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് വീഴാനുള്ള പോസിബിലിറ്റിയും ടെയിൽ വീഴാനുള്ള പോസിബിലിറ്റിയും തുല്യമാണ് സെയിം ആണ് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഹെഡാകും അങ്ങോട്ട് തിരിഞ്ഞാൽ ടെയിലാകും അല്ലേ അപ്പോൾ ഏതൊക്കെ ഔട്ട്കംസ് ആണോ ആ പ്രൊസീജിയർ ക്യാരി ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആ എല്ലാ ഔട്ട്കംസും ഹാപ്പൻ ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് സെയിം ആണെങ്കിൽ ആണെന്നുള്ള ഉദ്ദേശിക്കുന്നത് ഈക്വലി ലൈക്ലി എല്ലാ ഫേവറബിൾ കേസസും അൺഫേവറബിൾ കേസസും ബോത്ത് വേസ് ഓക്കർ ചെയ്യാനുള്ള പോസിബിലിറ്റി എന്താണ് സെയിം ആണെങ്കിൽ അങ്ങനെയെങ്കിൽ അവിടെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഔട്ട്കം ഉണ്ടാവാനുള്ള ചാൻസിൻ്റെ ക്വാണ്ടിറ്റേറ്റീവ് മെഷർമെൻ്റ് അല്ലെങ്കിൽ എന്ന് വിളിക്കുന്ന പ്രോബബിലിറ്റി എന്ന് വിളിക്കുന്നത് ദാറ്റ് ഈസ് ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ ക്വാണ്ടിറ്റേറ്റീവ് വാല്യൂ ഓഫ് ചാൻസ് ദാറ്റ് ആൻ ഇവൻറ്റ് വിൽ ടേക്സ് പ്ലേസ് ഇവൻറ്റ് മീൻസ് മൈ എക്സ്പെക്റ്റഡ് ഔട്ട്കം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഔട്ട്കത്തിന് എന്ത് വിളിക്കുന്നത് ഇവൻ്റ് എന്ന് വിളിക്കുന്നത് അപ്പോൾ ഈ ഇവൻ്റ് ഒക്കർ ചെയ്യുക ഏതിൻ്റെ ഏതിനിടയ്ക്ക് ടേക്ക് പ്ലേസ് ഇൻ ഫേസ് ഓഫ് ഫേവറബിൾ ആൻഡ് അൺഫേവറബിൾ ബേസ് ബോത്ത് ഓഫ് വിച്ച് ആർ ഈക്വൽ ലേക്കിൽ അവിടെ ഞാൻ ആ പ്രൊസീജിയർ ക്യാരി ഔട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഫേവറബിൾ ആൻഡ് അൺഫേവറബിൾ വേസ് ഉണ്ടാവാനുള്ള സാധ്യത ഈക്വലി ചാൻസ് ഈക്വലി ലൈക്ലി ആണെങ്കിൽ ദെൻ ദ ക്വാണ്ടിറ്റേറ്റീവ് വാല്യൂ ഓഫ് ചാൻസ് ദാറ്റ് ഇവൻ്റ് വിൽ ടേക്ക് പ്ലേസ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഇവൻ്റ് അവിടെ ഉണ്ടാവാനുള്ള ചാൻസ് എത്രമാത്രമാണോ ആ അതിൻ്റെ
क्वालिटेटिव मेषरमेंट प्रोबबिलिटी और दिस डेफिनेशन कैन बी मैथमेटिकली स्टेटेड एज पी ऑफ ए इज इक्वल टू नंबर ऑफ फेवरेबल केसेस बाय टोटल नंबर ऑफ पॉसिबल केसेस उद्देशिक टोटल नंबर ऑफ पॉसिबल या प्रोसीजर कैलकुलेट अवड़े टोटल पॉसिबल केसेस एत्रयाणो अल എനിക്ക് ആവശ്യമുള്ള എനിക്ക് ഫെയറൽ ആയിട്ടുള്ള കേസുകളുടെ എണ്ണം അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രോബബിലിറ്റി ഓഫ് ആൻ ഇവന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫോർ എക്സാമ്പിൾ ഞാനൊരു കോയിൻ ടോസ് ചെയ്തു ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ എനിക്ക് ഹെഡ് കിട്ടാം അല്ലെങ്കിൽ ടെയിൽ കിട്ടാം ഞാൻ ചൂസ് ചെയ്യുന്ന ഇവന്റ് അല്ലെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇവന്റ് എ എന്ന് പറയുന്നത് ഗെറ്റിംഗ് എ ഹെഡ് ആണെന്ന് ഇരിക്കട്ടെ ഞാൻ കാര്യമായിട്ട് ചെയ്ത പ്രൊസീജിയർ എന്താണ് ഇവിടെ ടോസിങ് കോയിൻ ആണ് അപ്പോൾ എനിക്ക് കിട്ടുന്ന രണ്ട് ഔട്ട്കംസ് പോസിബിൾ ആയിട്ടുള്ള രണ്ട് ഔട്ട്കംസ് ഏതൊക്കെയാണ് ഹെഡും ടെയിലും ഇവിടെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഔട്ട്കം അഥവാ എൻ്റെ ഇവൻ്റ് എന്ന് പറയുന്നത് എ ഇസ് ഗെറ്റിംഗ് എ ഹെഡ് ഹെഡ് കിട്ടുക എന്നുള്ളതാണ് ദെൻ വാട്ട് വിൽ ബി ദ പ്രോബബിലിറ്റി ഓഫ് ഹെഡ് പ്രോബബിലിറ്റി ഓഫ് എ ദെൻ വാട്ട് വിൽ ബി പ്രോബബിലിറ്റി ഓഫ് എ P of A is equal to number of favorable cases by total number of possible cases. അതായത് A എന്ന് പറയുന്നതാണ് എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കേസ് എന്താണ് ഗെറ്റിംഗ് ഓഫ് ഹെഡ് ഗെറ്റിംഗ് എ ഹെഡ് എന്ന് പറയുന്നത് അപ്പോൾ ആ ഗെറ്റിംഗ് എ ഹെഡ് ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി ദിസ് ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് ഫേവറബിൾ കേസസ് എനിക്ക് ആവശ്യമുള്ള കേസുകൾ ഈ കൂട്ടത്തിൽ എത്ര എണ്ണം ഉണ്ട് രണ്ടെണ്ണത്തിൽ ഒരെണ്ണമാണ് എനിക്ക് ആവശ്യമുള്ളത് അപ്പോൾ നമ്പർ ഓഫ് ഫേവറബിൾ കേസസ് ഈസ് വൺ ബൈ ടോട്ടൽ നമ്പർ ഓഫ് പോസിബിൾ കേസ് ഈ പ്രൊസീജിയർ കാര്യമായിട്ട് ചെയ്യുമ്പോൾ ടോട്ടൽ എത്ര കേസുകൾ ഉണ്ടാകുന്നുണ്ട് ടു കേസസ് ഹെഡ് ആൻഡ് ടെയിൽ ദെയർഫോർ ടു സോ വൈ ടോസിങ് എ കോയിൻ വൈ കാരി ഔട്ടിംഗ് ദ പ്രൊസീജിയർ ഓഫ് ടോസിങ് എ കോയിൻ ഇഫ് മൈ ഇവന്റ് ഈസ് ഗെറ്റിംഗ് എ ഹെഡ് ദ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് എ ഹെഡ് ഈസ് ഈക്വൽ ടു വൺ ബൈ ഞാൻ കാരി ഔട്ട് ചെയ്ത പ്രൊസീജിയർ ടോസിങ് എ ഹെഡിൽ ടോട്ടൽ രണ്ട് ഔട്ട്കംസ് ഉണ്ട് ആ രണ്ട് പോസിബിൾ കേസസിൽ ഒരു കേസ് എനിക്ക് ഫേവറബിൾ ആണ് ഏതാണ് ഗെറ്റിംഗ് എ ഹെഡ് എന്ന് പറയുന്നത് എൻ്റെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള കേസാണ് ദെയർഫോർ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് എ ഹെഡ് ഈസ് വൺ ബൈ ടു അതായത് ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് വീഴാനുള്ള പോസിബിലിറ്റി എത്രയാണ് വൺ ബൈ ടു ആണ് അതായത് ടോട്ടൽ പോസിബിലിറ്റി വൺ ആണെങ്കിൽ അതിൽ പകുതി പോസിബിലിറ്റി എന്തുണ്ട് ഹെഡ് വീഴാനുണ്ട് ബാക്കി പകുതി പോസിബിലിറ്റി അപ്പോൾ എത്ര എന്ത് വീഴാനായിരിക്കും കിട്ടിങ് ടെയിലായിരിക്കും മനസ്സിലായോ സോ ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്താണ് പ്രോബബിലിറ്റി എന്നെ പറ്റി ജസ്റ്റ് ഒരു ബ്രീഫ് ഐഡിയ നൽകി പ്രോബബിലിറ്റിയുടെ വാല്യൂസ് ലൈ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു പ്രോബബിലിറ്റിയുടെ മീനിങ് നമ്മൾ പറഞ്ഞു പ്രോബബിലിറ്റിയുടെ വാല്യൂവിൻ്റെ റേഞ്ച് നമ്മൾ പറഞ്ഞു പ്രോബബിലിറ്റി ഡെഫിനേഷൻ ബോത്ത് ന്യൂമറിക്കൽ സോറി ബോത്ത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള ഡെഫിനേഷൻ വേർഡ് ഡെഫിനേഷൻ നമ്മൾ പറഞ്ഞു മാത്തമാറ്റിക്കൽ ഡെഫിനേഷൻ നമ്മൾ പറഞ്ഞു സോ ഈ ഒരു സെഷനകത്ത് നമ്മൾ പ്രോബബിലിറ്റി തിയറിയുടെ ഒരു ഇൻട്രൊഡക്ടറി സെഷനാണ് നമ്മൾ പറഞ്ഞു നിർത്തുന്നത് സോ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ ലെക്ചർ നോട്ട്സ് ആയിട്ട് ഇതിലേക്ക് ഹോം അസൈൻമെൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യുക ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ സെഷൻ താങ്ക് യു